വീഡിയോസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ മൈ ലൈഫ് ആണ്. ഇപ്പൊ രാവിലെ തന്നെ നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു. അങ്ങനെ രാവിലത്തെ പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് താമസിച്ചാണ് അടുക്കളയിലോട്ട് കയറിയത്. മഴയൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടുക്കളയിൽ വന്നു. രാവിലെ തന്നെ ആദ്യം വരുമ്പം തന്നെ ഒരു ചായ ഇടും കേട്ടോ. ചായയാണ് ഫസ്റ്റ് ഉണ്ടാക്കുക. കാരണം രാവിലെ നെബു എണീറ്റ് വരുമ്പോഴേ അവന് ചായ വേണം. ചായ ചോദിക്കും, കടുംചായ പറ്റത്തില്ല, പാൽച്ചായ തന്നെ വേണം കേട്ടോ. അങ്ങനെ ഞാൻ ചായ രാവിലെ വെക്കാണ്. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ ഈ മുറിയിലെ കുറച്ച് വെട്ടക്കുറവുണ്ട്, അടുക്കളയ്ക്ക് കുറച്ച് വെട്ടക്കുറവുണ്ട്. ഇതൊരു കുറച്ച് നല്ല പഴയ വീടാണ്, 1100 കൊല്ലം പഴക്കമുള്ള ഒരു വീടാണ്. അപ്പോഴത്തെ വയറിംഗ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഞാൻ അതുകൊണ്ട് വെട്ടത്തിന്റെ ഒരു കുറവ് നമ്മുടെ അടുക്കള വെച്ച് വീഡിയോ എടുക്കുമ്പോൾ ഉണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ കുക്കറിനകത്തോട്ട് അരി ഇടാന്ന് വിചാരിച്ചു. ഇന്ന് നെബൂന് സ്കൂളിലുള്ള ദിവസമാണ്, അതുകൊണ്ട് ഇച്ചിരി താമസിച്ചും പോയി. അതുകൊണ്ട് ഞാൻ അരി ഇടാൻ വേണ്ടി കുക്കറിനകത്ത് വെച്ചു. കൂടത്തിൽ നമ്മുടെ സ്ഥിരം സാധനമായിട്ടുള്ള തൈറോയിഡ് ഗുളിക ഞാൻ അടുക്കളയിൽ തന്നെ വെച്ചേക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ എണീറ്റ് വരുമ്പോഴേ ഇത് എന്താണേലും കുക്ക് ചെയ്യുന്ന സമയത്ത് കാണുമ്പോൾ ഓർക്കുമ്പോഴേ എടുത്ത് കഴിക്കത്തുള്ളൂ, അല്ലെ വേറെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ മറന്നു പോകും. അതുകൊണ്ട് കഴിക്കാതിരിക്കാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ അത് അതുകൊണ്ട് സ്ഥിരമായിട്ട് കഴിക്കണം, അത് കഴിക്കും. സാധാരണ ഞാനിങ്ങനെ കുക്കറിനകത്ത് ചോറ് വെക്കാറില്ല, പക്ഷെ പെട്ടെന്ന് റെഡി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് കുക്കറിനകത്ത് ആക്കിയതാണ്. അല്ലെങ്കിൽ നമ്മൾ അടുപ്പുണ്ട്, അടുപ്പിലാണ് ചോറ് വെക്കുന്നത്. ചോറ് മാത്രം അടുപ്പിലായിരിക്കും വെക്കുക. അതിനുശേഷം പിന്നെ നെബൂന് കറി ക്യാരറ്റ് തോരനായിരുന്നു. ക്യാരറ്റ് തോരൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അവൻ എപ്പോഴും പച്ച കളറിലുള്ള സാധനമാണ് പറയും. ഉമ്മി പച്ച കളറിലുള്ള ഒന്നും എനിക്ക് വേണ്ട എന്ന് പറയുന്നതുകൊണ്ടാണ്. ക്യാരറ്റ് ബീട്രൂട്ട് എങ്കിലും ഇടയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തുവിടും. അതുകൊണ്ട് ഇന്ന് ക്യാരറ്റ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അതുമാത്രമല്ല അവന് ഭയങ്കര ഇഷ്ടമാണ് ക്യാരറ്റ് തോരൻ. അങ്ങനെ നെബുക്കുട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു നെബുവിനും നെബുവിൻ്റെ വാപ്പിക്കും. പിന്നെ എൻ്റെ അനിയത്തി ഉണ്ട് കേട്ടോ, അവളും ഉണ്ട്. അങ്ങനെ ഞാൻ തോരൻ വെക്കുന്നു. ഇനി ഇടയ്ക്ക് ഓരോ പണികളൊക്കെ ചെയ്യുന്ന വീഡിയോ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ടാണല്ലോ കാണിക്കുക. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ആയിരുന്നു. ആക്ച്വലി ഇതുകൊണ്ടാണ് ഞാൻ അടുക്കളയിൽ കയറാൻ തന്നെ താമസിച്ചത്. ഉണ്ടായിരുന്നു പൊറോട്ടയൊക്കെ ഉണ്ടല്ലോ, ഇതൊന്ന് ചൂടാക്കിയാൽ മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ പൊറോട്ട ചൂടാക്കുമ്പോഴേ നമ്മൾ എണ്ണ ഒഴിക്കാതെ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുകയാണെന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ മേടിച്ച പോലെ തന്നെ പൊറോട്ട ആയിരിക്കും കേട്ടോ. അങ്ങനെ നെബുക്കുട്ടന് ഞാൻ വാരി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇവനെ ഇപ്പൊ 6 വയസ്സായി, പക്ഷെ ഇവൻ തന്നെ കഴിക്കത്തില്ല. ഇവൻ തന്നെ കഴിക്കുന്നതേ ഇഷ്ടമല്ല. അപ്പം ഞാൻ എപ്പോഴും പിന്നെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങ് വാരി കൊടുക്കുകയാണ് പതിവ്. അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വായിക്കൊക്കെ കുത്തിയൊക്കെ കൊടുക്കും, നമുക്ക് സമയം പോകുമല്ലോ. പത്താമിൻ്റെ സമയം 8:10 ആയി കേട്ടോ, 8:30 വണ്ടി വരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ സ്പീഡ് കഴിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ നിജായി ഒന്നുകൊണ്ട് അനിയത്തിയെ കൊണ്ട് ഒന്ന് നമ്മുടെ ബസ് സ്റ്റോപ്പിലൊന്ന് ആക്കണം. അതിനുവേണ്ടി അതിനിടയ്ക്ക് അതിനും പോകണം. അത് പോയി കഴിഞ്ഞിട്ട് വേണം തിരിച്ചു വന്നിട്ട് ഞങ്ങൾ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നിജായി കൊണ്ടേ വിട്ടിട്ട് വന്നു കഴിയുമ്പോഴത്തേന് നെബൂന് പോകാനുള്ള സമയം ഏകദേശമൊക്കെ ആവും. 8:30 നെബൂന്റെ വണ്ടി വരിക. അപ്പോഴത്തേന് നെബൂനെ വന്നിട്ട് പെട്ടെന്ന് കുളിപ്പിക്കുക, അവന് ബാത്റൂമിൽ പോകാനൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് റെഡിയാക്കി ഞങ്ങൾ 8:30 എന്താണേലും റെഡിയായി നിൽക്കും. ഫുഡ് കഴിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ റെഡിയായി നിൽക്കും. കൂടുതൽ ദിവസം ഒരു പകുതിയൊക്കെ കഴിച്ചിട്ട് മുങ്ങ് കാണും കേട്ടോ പതിവ്. എന്നിട്ട് പിന്നെ ഉമ്മി ഇന്ന് മഴയല്ലേ, ക്രോക്സ് ഇട്ടോളാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ക്രോക്സ് ഒക്കെ ഇട്ട് വാപ്പി തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നതും കൊണ്ടുവരുന്നതും എല്ലാം. ഇക്കാക്ക് സ്കൂൾ പിള്ളേർ ഓട്ടോ ആണ്, അതുകൊണ്ട് എന്നിട്ട് വരുന്നു കഴിയുമ്പോഴത്തേനും ഒന്ന് ചായ ഒക്കെ കുടിച്ചിട്ട് പെട്ടെന്ന് പോകുന്നത് ഒരു 2 സെക്കൻഡ് ഒക്കെ എടുക്കത്തുള്ളൂ. പെട്ടെന്ന് വരും, ചായ കുടിക്കും, പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഇക്ക പോയിട്ട് വരുമ്പോഴത്തേനും ഒരു 9:30 സമയമാകും. അത് കഴിഞ്ഞിട്ട് കച്ചവടത്തിന് പോകണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പാക്കിംഗ് ആണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിസ്ക്കറ്റ് ഒക്കെ കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ, എനിക്ക് PSC കോച്ചിങ് ഉണ്ട്, 10:30 ക്ലാസ് തുടങ്ങും. എന്നാലും മിക്കവാറും ഞാൻ ക്ലാസ്സിൽ വരുമ്പോൾ 10:30 കേട്ടോ. എന്നും അങ്ങനെയാണ്, ഇക്കാ കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ട് വേണമല്ലോ വരാനായിട്ട്. ഇത് ഞാൻ ഉച്ചയ്ക്ക് സമയത്ത് എടുത്തേക്കുന്നതാണ്, ബാക്കി എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ. അപ്പൊ ഇന്ന് ഇവർ നെയ്ച്ചോറൊക്കെ കൊണ്ടുവന്നു പറഞ്ഞു, അതുകൊണ്ട് ഞാനും കൂടെ കുറച്ച് നേരം നെയ്ച്ചോറൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നെയ്ച്ചോറും പരിപ്പും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇത്രയും പേരൊരു ഗ്യാങ് ആണ്. ഇത് ഫുഡടിയുടെ മെയിൻ ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഒരു ദിവസം ഒരു ലേസ് എങ്കിലും മേടിച്ച് തിന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാകത്തില്ല. അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ക്ലാസ്. 19 പേരിൽ കൂടുതൽ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ക്ലാസ്സാണ്. അതിനുശേഷം വൈകുന്നേരം ഇക്കാടെ വക ഒരു കിഡ്ഡിൽ സർപ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തതല്ലായിരുന്നു. പെട്ടെന്ന് ഇക്ക പറഞ്ഞു. അങ്ങനെ രാത്രിയിലാണ്, ബാക്കി സമയത്ത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങള് മലബാർ ഗോൾഡിൽ വന്നു. വേറൊന്നുമല്ല, എനിക്കൊരു മോതിരം മേടിച്ചു തരാന്ന് പറഞ്ഞു. അങ്ങനെ കുറെ തപ്പി കുറെ മോതിരം എല്ലാം തപ്പി നോക്കി, കുറെ ഒക്കെ കൈ കയറും ഇറങ്ങും, അങ്ങനെ സൈസ് കറക്റ്റ് ആവുന്നില്ല. പിന്നെ കുറെ എല്ലാം വെച്ചൊക്കെ നോക്കൂലേ, നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്യുക എന്നുള്ളത് ഭയങ്കര സംഭവമാണല്ലോ. അങ്ങനെ കുറെ നേരം ഞങ്ങൾ സെലക്ട് ഒക്കെ ചെയ്തു. എനിക്ക് സ്റ്റോൺ വെച്ചതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഡെയിലി യൂസിനാകുമ്പോൾ അത് പറ്റത്തില്ല എന്ന് വിചാരിച്ചിട്ട് സ്റ്റോൺ വെച്ചത് എടുത്തില്ല. സാധാരണ ഒരു സാധാ ഒരു മോതിരം മേടിച്ചു.
അങ്ങനെ നമ്മൾ കാശൊക്കെ കൊടുത്തിട്ട് മോതിരമൊക്കെ മേടിച്ച് ഇറങ്ങി കേട്ടോ. അപ്പൊ മോതിരം നിങ്ങളെ കാണിച്ചു തരാം. ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു കുഞ്ഞു മോതിരമാണ്. ഇതാണ് മോതിരം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടോ.